ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ബാറ്ററി ചാർജറാണ്. ഇത് നമ്മൾ പല ആവശ്യങ്ങൾക്കായിട്ട് ഈ ബാറ്ററി ഉപയോഗിക്കാറുണ്ട്. കൂടുതലും ഈ സ്റ്റുഡിയോ വർക്കേഴ്സിനാണ് ഇതുപോലുള്ള ചാർജറുകൾ ആവശ്യമായി വരുന്നത്. അപ്പോൾ ഇതൊരു 1.2 വോൾട്ട് 1.9 mAh ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർജറാണ്. ഇതിൻ്റെ കണ്ടീഷൻ ഇപ്പോൾ ഉള്ളത് ഞാൻ കുത്തി കാണിച്ചു തരാം. ഞാനിവിടെ ഓണാക്കി നിങ്ങൾ ചാർജറിലേക്ക് നോക്കുക. ഇതിങ്ങനെ ഒന്ന് ബ്ലിങ്ക് ചെയ്ത് നിൽക്കുകയാണ്. ഇതിങ്ങനല്ല വരേണ്ടത്. ഓരോ ബാറ്ററി ചാർജ് ആകുന്നത് കറക്റ്റായിട്ട് ഇവിടെ ഇൻഡിക്കേഷൻ വരും, പക്ഷേ ഇത് കറക്റ്റല്ല. ഇത് നമുക്കിനി അഴിച്ചെന്താണ് ഇതിൻ്റെ പ്രോബ്ലം എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ഒരു 3 സ്ക്രൂ ഈ ചാർജറിനുണ്ട്. അപ്പോൾ ഈ 3 സ്ക്രൂസും നമുക്കൊന്ന് ആദ്യം ഒന്ന് അഴിക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ സ്ക്രൂസ് എല്ലാം അഴിച്ചു. ഇനി ഓരോ ബാറ്ററി നമുക്ക് ഇതിനകത്തുനിന്ന് റിമൂവ് ചെയ്ത് മാറ്റാം. ഇതിനകത്തുള്ള ബാറ്ററികളെല്ലാം പയ്യെ ഊരിയെടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ 3 സ്ക്രൂസും അഴിച്ചു. ബാറ്ററി ഇവിടുന്ന് റിമൂവ് ചെയ്ത് മാറ്റി. ഇനി നമുക്കിത് പയ്യെ ഓപ്പൺ ആക്കി എടുക്കാം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ഇതിനകത്ത് എന്താണ് കുഴപ്പമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് കവറെല്ലാം അഴിച്ചു കഴിഞ്ഞു. ഇനി പയ്യെ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്കിത് സിമ്പിളായിട്ട് ഇതിൽ കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലൈൻ്റാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഈ കപ്പാസിറ്റർ ഡാമേജാണ്. ഈ കപ്പാസിറ്റർ മാറ്റിക്കഴിഞ്ഞാൽ ഈ കംപ്ലൈൻറ്റ് മാറിക്കിട്ടും. ഇതിൻ്റെ ഫീഡ്ബാക്ക് കറക്റ്റ് ലഭിക്കുന്നില്ല. ഇതിൻ്റെ പവർ സപ്ലൈ ഇഷ്യൂ ആണ് ഈ കംപ്ലൈൻറ്റിൻ്റെ കാരണം. അപ്പോൾ നമുക്ക് ഈ കപ്പാസിറ്റർ മാറ്റിയിട്ടിട്ട് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ആ കപ്പാസിറ്റർ. ഒരു 10 വോൾട്ട് 470 mF ആണ് ഈ കപ്പാസിറ്റർ. അപ്പോൾ ഇത് നല്ലപോലെ താഴ്ഭാഗത്ത് നമുക്ക് നോക്കിയാൽ കാണാം ബൾജായിട്ടുണ്ട്. അപ്പം ഈ കപ്പാസിറ്റർ 10 വോൾട്ടിന് പകരം ഞാനിപ്പോൾ ഇവിടെ ഒരു 25 വോൾട്ട് 470 എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഓക്കെ, ഞാനിവിടെ കപ്പാസിറ്റർ മാറി ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, അപ്പം ഞാനിവിടെ മുഴുവൻ ബാറ്ററിയും ഇട്ടു. ഇനി ഞാനിത് ഓണാക്കി കാണിച്ചു തരാം. ഓക്കെ, ബാറ്ററിയുടെ സിമ്പിൾ വന്നു. ഇപ്പോൾ ഓരോ ബാറ്ററിയും ചാർജിങ് കാണിക്കുന്നുണ്ട്. നേരത്തെ അങ്ങനല്ല. നേരത്തെ എല്ലാ കുറ്റിയും ഫുള്ളായിട്ടായിരുന്നു കാണിച്ചിരുന്നത്. ഇവിടെ ഇവിടെ എഴുതി കാണിക്കുമായിരുന്നു ഫുള്ള് ചാർജിങ് എന്ന് മുഴുവൻ ലെറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റായി. ഇപ്പോൾ ചാർജിങ് പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. മുഴുവൻ ബാറ്ററിയിലേക്കും ചാർജ് കയറുന്നുണ്ട്. അങ്ങനെയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.